ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഈ പുതിയ അതിഥിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരാണ് ഓറിയന്റൽ മാഗ്പൈ റോബിൻ, അതായത് നമ്മുടെ കുരുവി, അടയ്ക്ക കുരുവി എന്നൊക്കെ പറയില്ലേ അത്. അപ്പൊ എന്റെ വീടിന് മുമ്പില് ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഈ ടർട്ടിൽ വൈനകത്തേക്ക് കയറിപ്പോയി ഈ കക്ഷി. അപ്പോഴാണ് ഞങ്ങൾ ഇത് ശ്രദ്ധിച്ചത്, ഇങ്ങനെ ഒരാൾ ഇതിനകത്ത് താമസം ഉണ്ടോന്ന്. അപ്പോൾ നോക്കിയപ്പോ ശരിയാണ്, ഈ ലൈൻ കമ്പിയിൽ ഇതിങ്ങനെ ഇരിക്കും, എന്നിട്ട് ഇങ്ങനെ ചുറ്റുമൊക്കെ വീക്ഷിക്കും, എന്നിട്ട് കുഞ്ഞ ഇലയോ അല്ലെങ്കിൽ ചെറിയ ഇലയുടെ തണ്ടോ ഒക്കെ കൊണ്ടുവന്ന് ഈ ടർട്ടിൽ വൈനകത്തേക്ക് കയറിപ്പോവും. എന്നിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര പണിയായിരുന്നു. കണ്ടോ, ഇത് ചെറിയൊരു ഹോള് പോലെ കണ്ടോ, അവിടെയാണ് ഇതിന്റെ കൂട്. ഓറിയന്റൽ മാഗ്പൈ റോബിൻ എന്നാട്ടോ ഇതിന്റെ പേര്. കണ്ടോ, രണ്ട് പേരുണ്ട് ഇതിനകത്തെ താമസക്കാര്. അപ്പൊ ഇവരിടയ്ക്ക് വന്ന് ഭയങ്കര പണിയാണ്. ഓരോ ഇലയും ഓരോ കുഞ്ഞു കഷ്ണം തണ്ടും ഒക്കെ ആയിട്ടാണ് വരവ്. അപ്പൊ ഇപ്പൊ ഞങ്ങക്ക് ഞാൻ കാണിച്ചുണ്ട്, അകത്തേക്ക് കയറി പോകുന്നു. ഇപ്പൊ കുറച്ച് കഴിയുമ്പം ചുറ്റുപാടും ഒക്കെ ആളെ വീക്ഷിക്കുകയാണ്, സേഫ് ആണോ എന്നൊക്കെ ആയിരിക്കും. നോക്കിയിട്ട് ഇപ്പൊ ഇറങ്ങി പോവുകയും ചെയ്യും. ശ്രദ്ധിച്ച് നോക്കണം. അകത്ത് ഇനി ഇരിക്കാൻ സൗകര്യമുണ്ടോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണെന്ന് തോന്നുന്നു. നല്ല രസമാണ് ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ. അപ്പൊ ഞങ്ങൾ ഇത് ചെയ്തത് കണ്ടിറങ്ങിപ്പോയി. ഞങ്ങളിത് ചെയ്തത് ഒരു ട്രൈപോഡ് വെച്ചിട്ട് കുറച്ച് ഹൈറ്റിൽ പിടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടോ. അതിനടുത്ത് പോവാതെ ഇതിപ്പോ സൂം ചെയ്തേക്കാണ്. അവരെ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ, കഷ്ടപ്പെട്ട ഒരു സ്ഥലം കണ്ടുപിടിച്ചതല്ലേ. അപ്പൊ ഇതാണ് അവരുടെ ഏറ്റവും കൂട് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കാനുള്ള സ്ഥലം ഇതാണ്. കണ്ടോ, വളരെ ആരെയും ശല്യപ്പെടുത്താതെ അവരവിടെ ഇരിപ്പുണ്ട്. ചെറിയ പൂക്കളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇടയ്ക്ക് തേൻ കുടിക്കാനൊക്കെ ഇവര് വരാറുണ്ട്. രാവിലെ ഭയങ്കര ബഹളമാണ്. ഇപ്പൊ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഈ നടുക്ക് കാണുന്ന ഇതാണ് ഇവരുടെ കൂട്. അപ്പൊ ഒരു എൻട്രൻസും പിന്നെ പുറത്തേക്ക് പോകാൻ വേറൊരു ഹോളും ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് കണ്ടില്ലേ. അപ്പം ഇവര് ആണിപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും ഒരു കമ്പനി തരുന്ന ആള്. ഇതാണ് കക്ഷി, നമ്മുടെ ഇടയ്ക്ക കുരുവി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.